ഹലോ യൂട്യൂബ്, ഹെൽമെറ്റ് ഹിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ഗുജറാത്തിൽ രാജ്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിലാണ് യാത്ര. അടിപൊളി യാത്രയായിരിക്കും. അപ്പോൾ എന്തിനാണ് പോകണമെന്നല്ലേ, നമ്മൾ 2-3 ബൈക്കുകൾ കണ്ടുവച്ചിട്ടുണ്ട്. രാജ്കോട്ടിൽ നിന്നും ഒരു ബൈക്കും അതുപോലെ മുംബൈയിൽ നിന്ന് 2 ബൈക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. സോ ഫസ്റ്റ് യാത്ര രാജ്കോട്ടിലേക്കാണ്. ഓരോ തവണ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും വണ്ടികൾ എടുക്കാൻ പോകുമ്പോൾ ഫ്ലൈറ്റിലാണ് സാധാരണ യാത്ര ചെയ്യാറ്. ഫ്ലൈറ്റിൽ പോയി അവിടെ വണ്ടി കണ്ട് അവിടുന്ന് തിരിച്ച് നമ്മൾ റൈഡ് ചെയ്തുകൊണ്ടാണ് തിരിച്ച് വരാറ്. ട്രെയിൻ യാത്രകളെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട് മൂവീസിൽ അവിടെ ഇവിടെ. അല്ലാതെ നമ്മൾ ഒരുപാട് ലോങ് യാത്രകൾ ഇതുവരെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ യാത്ര എന്ന് പറയുന്നത് ഏകദേശം ഒരു 35 ഹവേഴ്സോളം ഞാൻ ട്രെയിനിലാണ് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഈ യാത്രയിൽ കാണാൻ പറ്റിയ ഒരുപാട് കാഴ്ചകൾ അടിപൊളിയായിരുന്നു. തിരൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് രാജ്കോട്ടിലേക്കാണെങ്കിലും ജാംനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വണ്ടി ചെയ്യുന്നത്. ജാംനഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് റൂമിലാണ്. ഒരു 600 ഓൾറെഡി നമ്മൾ ടോക്കൺ കൊടുത്തിട്ടിട്ടുണ്ട്. ബെനലിയുടെ 600i എന്നുള്ള മോഡലായിരുന്നു നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2017 ഓൾമോസ്റ്റ് 14,000 കിലോമീറ്റർ ഓടിയ ഇക്സിലിൻ്റെ എക്സോസ്റ്റ് എല്ലാം വെച്ചിരിക്കുന്ന വണ്ടിയായിരുന്നു. നമ്മൾ വണ്ടി കണ്ടു, ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വണ്ടി നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്തു. നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ മുംബൈയിലോട്ടായിരുന്നു. ബൈ റോഡായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഓൾമോസ്റ്റ് 800 കിലോമീറ്റേഴ്സ് റൈഡ് ചെയ്തിട്ടാണ് നമ്മൾ മുംബൈയിലോട്ട് വരെ ഓടിച്ചുകൊണ്ട് വന്നത്. ഓൾമോസ്റ്റ് 800 കിലോമീറ്റേഴ്സിൻ്റെ ഇടയ്ക്ക് 2-3 സ്ഥലങ്ങളിലായിട്ട് ഞാൻ ഹോൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റിഫ്രഷ്മെൻറ്റ്സിന് വേണ്ടിയിട്ട്. ഫൈനലി നമ്മൾ മുംബൈയിലെത്തി. എൻ്റെ കേരളത്തിലുള്ള 2 ഫ്രണ്ട്സ് മുംബൈയിലുണ്ടായിരുന്നു. അവരെന്നെ വന്ന് പിക്ക് ചെയ്ത് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന വണ്ടികൾ നോക്കാനായിട്ട് നമ്മൾ ഇറങ്ങി. ഫസ്റ്റ് നോക്കുന്നത് CBR 650R എന്നുള്ള മോഡലാണ്. 2019 വെറും 3800 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് 2019 മാനുഫാക്ചറിങ് രജിസ്ട്രേഷനുള്ള വണ്ടിയായിരുന്നു അത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വണ്ടി വളരെ മിൻ കണ്ടീഷനിലായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. വണ്ടിയുടെ ഓവറോൾ പെർഫോമൻസ് എന്ന് പറയുന്നത് CBR 650F കൂടുതൽ എല്ലാവർക്കും അറിയാം. അടിപൊളി പെർഫോമൻസ് ഉള്ള ഒരു സ്പോർട്സ് ടൂററാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് എല്ലാം എന്ന് പറയുന്നത് ഓസ്റ്റിൻ റേസിങ്ങിൻ്റെ സ്ലിപ്പ് ഓൺ എക്സോസ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈവൻ സ്റ്റോക്ക് എക്സോസ്റ്റ് അടക്കം അവൈലബിൾ ആയിരുന്നു. CBR 650R എടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് വണ്ടി കവാസാക്കിയുടെ Z1000 എന്നുള്ള മോഡലായിരുന്നു കാണാൻ പോയത്. ഈ വണ്ടി 2014 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വെറും 12,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയായിരുന്നു. വെൽ മെയിൻറ്റൈൻഡ് ആയിരുന്നു. അതിൻ്റെ ഫ്രണ്ട് ആൻഡ് റിയർ ടയേഴ്സ് അവർ റീസെൻ്റ്ലി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ വക മെയിൻ്റനൻസും കവാസാക്കി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഫ്രെയിം സ്ലൈഡേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ടെയിൽ ലാമ്പ് ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല ഈ വണ്ടിക്ക്. പകരം ആ ടെയിൽ ലാമ്പിലാണ് ഇൻഡിക്കേഷൻസ് ഒക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ട് എന്ന് പറയുന്നത് വളരെ അടിപൊളി സൗണ്ടാണ്. ബട്ട് സ്റ്റോക്ക് കണ്ടീഷനിലുള്ള എക്സോസ്റ്റ് ആയതുകൊണ്ട് വലിയൊരു സൗണ്ട് ഉണ്ടായിരുന്നില്ല. Z1000 നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ ശേഷം നേരിട്ട് നമ്മൾ ഹോട്ടലിലേക്കാണ് പോയത്. സോ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ വണ്ടികളും ഇപ്പോൾ 3 വണ്ടികളാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഒന്ന് ബെനലി 600i ജാംനഗറിൽ നിന്നും, ഹോണ്ട CBR 650R എന്നുള്ള മോഡൽ, അതുപോലെ തന്നെ Z1000 മുംബൈയിൽ നിന്നും. ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് നേരെ നമ്മുടെ ഹോട്ടലിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി ഹെക്റ്റിക്കായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ 2 ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തും സപ്പോർട്ട് ചെയ്യാനായിട്ട്. അവരുമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു, തവ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. ഹലോ ഗൈസ്, നമ്മൾ മുംബൈയിൽ അന്തേരി ഈസ്റ്റിൽ സാക്കിനാക്ക എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു എൻ്റെ ഹോട്ടൽ താമസം കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മൾ 3 വണ്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടുന്ന് URL പാക്കേഴ്സ് എന്ന് പറഞ്ഞ ട്രാൻസ്പോർട്ട് കമ്പനിയുമായിട്ടാണ് നമ്മൾ ഈ വണ്ടികൾ കൊണ്ടുപോകാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. ഹോണ്ട CBR 650R ഇരിക്കുന്നുണ്ട്, അതുപോലെ Z1000 ഉണ്ട്, അതുപോലെ തന്നെ ബെൻലിയുടെ 600i ഉണ്ട്. നമ്മുടെ നാട്ടിലേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അവർ ഓൾറെഡി ഇവിടെ പാക്ക് ചെയ്യാനുള്ള ഓൺ സൈറ്റ് സർവീസാണ്. പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി കയറ്റുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓരോ വണ്ടികൾ നമ്മൾ കൊണ്ടുവരുന്നതും നാട്ടിലേക്ക് ഇതുപോലെ പാക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് നല്ലൊരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയുമായിട്ട് ടൈപ്പിലൂടെയാണ് നമ്മൾ ഈ വണ്ടികളെല്ലാം നാട്ടിലെത്തിക്കുന്നത്. അതർ സ്റ്റേറ്റ് വണ്ടികളെല്ലാം മിക്കതും ഇങ്ങനെ തന്നെയാണ്. ഇനീഷ്യലി നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടായിരുന്നു മുന്നേ ഉള്ള വണ്ടികളെല്ലാം കൊണ്ടുവന്നത്. ഒരു 10-12 വണ്ടികളും കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഗുജറാത്തിൽ നിന്നായാലും അഹമ്മദാബാദിൽ നിന്നായാലും അതുപോലെ തന്നെ
ഒഡീസ, ഭുവനേശ്വർ ഇന്ന സ്ഥലങ്ങൾ, ഡൽഹി ഇന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ റൈഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ റൈഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ ഇത് ട്രാൻസ്പോർട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുക ചെയ്തത്. പാക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവരാദ്യം ചെയ്തത് എല്ലാ വണ്ടികളുടെയും സൈഡ് മിറേഴ്സ് ഊരി വെക്കുക എന്നുള്ളതാണ് ഫോർ എ സേഫ്റ്റി പർപ്പസ്. അതിനുശേഷം അവർ മഴ കൊള്ളാതിരിക്കാൻ ഫസ്റ്റ് റാപ്പ് ചെയ്തു. അതിനുശേഷമാണ് അവർ കാർബോർഡ് വെച്ച് കവർ ചെയ്തത്. ഓരോ വണ്ടികളും കാർബോർഡ് വെച്ചിട്ടും ഈ 2 റാപ്പിങ്ങും 2 തവണ റാപ്പ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് റാപ്പ് ചെയ്യും, പിന്നെ അതിനുശേഷം കാർബോർഡ് യൂസ് ചെയ്യും, അതിനുശേഷം വീണ്ടും അവർ റാപ്പ് ചെയ്യും മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ മാക്സിമം ഡാമേജസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തര രീതിയിലും അവർ സൂക്ഷ്മതയോടെയാണ് പാക്കിംഗ് നടത്തിയിട്ടുള്ളത്. മൂന്ന് വണ്ടികളുടെയും പാക്കിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ അവരുടെ ട്രാൻസ്പോർട്ട് വെഹിക്കിളിലേക്ക് ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾ വണ്ടി ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ്. അൾട്ടിമേറ്റ്ലി ഈ വണ്ടികളെല്ലാം നമ്മുടെ ഷോറൂമിലേക്കാണ്, ഹെൽമെറ്റ് ഹെഡ്സിലേക്കാണ് എത്തിച്ചേരുന്നത്. വീണ്ടും ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. മീ സൈനിങ് ഓഫ്. ചാവ്സ്.